ഗ്രഹമുള്ളവരെ മനുഷ്യത്വം മരവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. മണിപ്പൂരിൽ അനേകം മക്കൾ വേട്ടയാടപ്പെടുകയാണ്. നമുക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മനസ്സിലൊക്കെ ഒരു തീയാണ്. എത്രയോ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഭീകരമായി തന്നെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കണ്ണീരോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ സ്വന്തങ്ങളാണ് അവിടെ കിടന്ന് മരിക്കുന്നത്. കാട്ടാളന്മാരുടെ ക്രൂര വിനോദങ്ങളിൽപ്പെട്ട് നശിക്കുന്ന എത്ര എത്ര കുടുംബങ്ങൾ, എത്രയോ സ്ത്രീകളും കുട്ടികളും. നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അനതിവിദൂര ഭാവിയിൽ ഇതും നമ്മുടെ കുടുംബത്തും നമ്മുടെ ഈ കേരള മണ്ണിലും ഒക്കെ ഉണ്ടാകാം. നിശബ്ദരായിരിക്കരുത്. അധികാരവർഗങ്ങൾ നിശബ്ദത പാലിക്കുന്ന ആ നിശബ്ദതയാണ് ഇതിനൊക്കെ വളമായിത്തീരുന്നത്. പ്രിയമുള്ളവരെ, ചങ്ക് ചേർത്ത് തമ്പുരാനിലേക്ക് ഹൃദയം ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അധികാരവർഗങ്ങൾ ഒന്ന് കണ്ണു തുറക്കാൻ, സ്വന്തം കുടുംബത്തിലാണെങ്കിൽ ഇവരിങ്ങനെ നിശബ്ദരായിരിക്കുമോ? അവർക്ക് വേണ്ടി മണിപ്പൂരിലുള്ള വേദനിക്കുന്ന മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് പ്രിയമുള്ളവരെ ഒരു കരുണയുടെ ജപമാലയെങ്കിൽ അവർക്ക് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഈ മണിപ്പൂരിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നന്ദി. ഈശോ അനുഗ്രഹിക്കട്ടെ.